നമസ്കാരം. ഇന്ന് പുലർച്ചെ ദേശീയ അന്വേഷണ ഏജൻസിയായ NIA രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ അൽഖ്വയ്ദ എന്ന അന്താരാഷ്ട്ര തീവ്രവാദി സംഘടനയുടെ 9 ഭീകരരാണ് പിടിയിലായിട്ടുള്ളത്. ഇതിൽ 3 പേർ കേരളത്തിൽ നിന്നുമാണ് പിടിയിലായിട്ടുള്ളത്. അവർ മലയാളികളല്ല, പക്ഷേ കേരളത്തിൽ നിന്ന് അവരും പിടിയിലായിരിക്കുന്നു. ദേശീയ അന്വേഷണ ഏജൻസി ഏതാണ്ട് 12 സ്ഥലങ്ങളിൽ 12 നഗരങ്ങളിലാണ് ഒരേ സമയത്ത് റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡിലാണ് ഇത്രയും ആൾക്കാർ പിടിയിലായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ 9 പേരല്ല, അതിൽ കൂടുതൽ ആൾക്കാർ പിടിയിലായിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും നിലവിലുണ്ട്. എന്തായാലും ഈ കേസ് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ സംക്ഷിപ്തമായി നമ്മൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്ത്യയുടെ രാജ്യതലസ്ഥാനമായ ദില്ലി ഉൾപ്പെടെയുള്ള ചില വളരെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഭീകരാക്രമണ പദ്ധതിയാണ് NIA ഈ ഒരു റെയ്ഡിലൂടെ പൊളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പല മാധ്യമങ്ങളിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ദില്ലിയിലാണ് ഭീകരാക്രമണ പദ്ധതി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ദില്ലി മാത്രമല്ല, ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, രാജ്യത്തിന്റെ വ്യവസായ നഗരങ്ങളിൽ ഒക്കെ ഭീകരർ ഇങ്ങനെയൊരു ആക്രമണം പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളത് വളരെ സ്പഷ്ടമാണ് എന്നാണ് NIA ചില സുഹൃത്തുക്കളെങ്കിലും നമ്മളോട് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നവർ നമ്മളോട് പറയുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, അൽഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം അൽഖ്വയ്ദ എന്ന അന്താരാഷ്ട്ര ഭീകര സംഘടന എല്ലാവർക്കും പരിചിതമാണ്. സെപ്റ്റംബർ 11 അമേരിക്കയിൽ നടന്ന ആക്രമണത്തോടുകൂടിയാണ് ഇവർ അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്നത്. ഒസാമ ബിൻ ലാദനായിരുന്നു അന്ന് നേതാവ്. പക്ഷേ അന്ന് രണ്ടാമത്തെ നേതാവായിരുന്ന അയ്മൻ അൽ സവാഹിരി എന്ന ഈജിപ്ഷ്യൻ പൗരൻ, അയാൾക്ക് തുടക്കം മുതൽ തന്നെ ഇന്ത്യയോട് കടുത്ത പകയുണ്ട് എന്നുള്ളത് പലപ്പോഴും അന്വേഷണ ഏജൻസികളും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇയാൾ ഈ സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ 2004 തന്നെ ഇയാൾ ഇന്ത്യക്കെതിരെ ഭീഷണി പുറപ്പെടുവിച്ചിട്ടുണ്ട് അയാളുടെ വീഡിയോ സന്ദേശങ്ങളിലും ഓഡിയോ സന്ദേശങ്ങളിലും. അൽസവാഹിരിയെ സംബന്ധിച്ചിടത്തോളം, അൽഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം ജൂതരാഷ്ട്രമായ ഇസ്രയേലിനും അതേപോലെ അമേരിക്കയ്ക്കും ഒപ്പം ഏറ്റവും വലിയ ശത്രു രാജ്യമായി ലോകത്ത് കാണേണ്ട ഒരു രാജ്യമാണ് അവർ ഹിന്ദുസ്ഥാനമെന്ന് എപ്പോഴും വിളിക്കുന്ന ഭാരതം. അതുകൊണ്ട് തന്നെ അൽസവാഹിരിയുടെ ഭീഷണികൾ കാര്യമായി തന്നെയാണ് നമ്മളുടെ അന്വേഷണ ഏജൻസികൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം റെയ്ഡുകളും മറ്റു കാര്യങ്ങളും നടന്നതും ഒരു വലിയ ഭീകരാക്രമണ പദ്ധതി പൊളിച്ചതും. പക്ഷേ അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. കാരണം അൽഖ്വയ്ദ എന്ന ഭീകര സംഘടനയ്ക്ക് ഇന്ത്യയിൽ കാര്യമായ വേരോട്ടമുണ്ട്. ഈ ഒരു റെയ്ഡും അല്ലെങ്കിൽ അൽഖ്വയ്ദയുടെ തീവ്രവാദികളുടെ അറസ്റ്റും ഒക്കെ സമൂഹത്തിൽ വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ചില പ്രതികരണങ്ങളെങ്കിലും കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വന്നതുകൊണ്ടാണ് ഈ കാര്യം എടുത്തു പറയുന്നത്. ഒരു ഞെട്ടലും ഇക്കാര്യത്തിൽ ആർക്കും ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഇത് വർഷങ്ങളായി ഇവിടെ തുടരുന്നു എന്ന് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു ഞെട്ടലിന്റെയും കാര്യമില്ല. 2004 അൽസവാഹിരി ഇക്കാര്യം പറഞ്ഞപ്പോൾ തന്നെ അയാൾ ഒരു കാര്യം വളരെ എടുത്തു പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ തങ്ങൾക്ക് ആവശ്യത്തിന് സപ്പോർട്ട് ഗ്രൗണ്ട് ലെവലിൽ ഉണ്ട് എന്നുള്ളത്. അതായത് അയാൾ ഉദ്ദേശിക്കുന്നത് സ്ലീപ്പർ സെല്ലുകളെയും അതേപോലെ ഇന്ത്യയുടെ വിവിധ എല്ലാ നഗരങ്ങളിലും തങ്ങൾക്ക് സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്ന് അയാൾ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഞങ്ങൾക്ക് പോരാളികളുണ്ട്, എപ്പോൾ വേണമെങ്കിലും ജിഹാദ് തുടങ്ങാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്നും അയാൾ പറഞ്ഞിരുന്നു. അന്ന് കാര്യമായി ആരും തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു ചർച്ചയോ അല്ലെങ്കിൽ നടപടികളോ അന്നത്തെ സർക്കാർ, കേന്ദ്ര സർക്കാർ എടുത്തതായി നമ്മൾക്ക് വിവരമില്ല. എന്തായാലും അതിനുശേഷം അൽഖ്വയ്ദയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ കുറെ കാലമെങ്കിലും തുടർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കേരളത്തിൽ തന്നെ നമ്മൾ പലപ്പോഴും IS റിക്രൂട്ട്മെന്റ് സെന്ററായി കേരളത്തെ പറയുന്നുണ്ട്. തത്വമയി ന്യൂസും അത്തരം റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇസ്ലാമിക് സ്റ്റേറ്റിനോട് വളരെ പാരലായി സമാന്തരമായി തന്നെ അൽഖ്വയ്ദയ്ക്കും കേരളത്തിൽ ഒരു ഭീകര നെറ്റ്വർക്ക് ഉണ്ട് എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് പുതിയതൊന്നുമല്ല, വളരെ പഴയതാണ്. 2015 തന്നെ അൽഖ്വയ്ദയുടെ ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു ഭീകരൻ സിറിയയിൽ ഉണ്ട് എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന ചാനലിൽ ബ്രേക്കിംഗ് ആയി June 2015 അബു താഹിർ എന്ന ഒലവക്കോട് സ്വദേശിയുടെ അൽഖ്വയ്ദ പ്രവേശനത്തെക്കുറിച്ചും അയാൾ അൽഖ്വയ്ദയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെ കുറിച്ചും ഒക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത്. പക്ഷേ ആ റിപ്പോർട്ട് കണ്ട അബു താഹിർ തന്നെ അത് തിരുത്തുകയും ചെയ്തു. അയാൾ പറഞ്ഞത്, ഞാൻ അൽഖ്വയ്ദയിലല്ല പ്രവർത്തിക്കുന്നത്, എന്നെ പലരും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പോരാളി എന്നൊക്കെയാണ് വിളിക്കുന്നത്, ഞാൻ ഇസ്ലാമിക് സ്റ്റേറ്റിലും അല്ല അൽഖ്വയ്ദയിലും അല്ല, അൽ നുസ്രയിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് അൽഖ്വയ്ദയുടെ തന്നെ സിറിയയിലെ ഒരു പ്രത്യേക വിഭാഗമായ അൽ നുസ്രയുടെ
പോരാളിയായി, യുദ്ധ പോരാളിയായി ഞാൻ പ്രവർത്തിക്കുന്നു എന്നാണ് അയാൾ വീരവാദം മുഴക്കിയത്. അങ്ങനെ അപ്പോൾ അൽഖ്വയ്ദയിലും അൽഖ്വയ്ദയുടെ ഉള്ളിൽ തന്നെയുള്ള മറ്റൊരു അഫിലിയേറ്റ് സംഘടനയായ അൽ നുസ്രയിലാണ് ഈ ഒലവക്കോടുകാരൻ ചെന്നുപെട്ടത് 2015. അപ്പോൾ എത്ര ആഴത്തിൽ വേരോടിയിട്ടുണ്ട് ഈ അൽഖ്വയ്ദയുടെ ഇന്ത്യയിലെ കേരളത്തിലെ നെറ്റ്വർക്ക് എന്ന് നമ്മൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അബു താഹിർ പിന്നീട് സിറിയയിൽ അമേരിക്കൻ സേനയുടെ ആക്രമണത്തിൽ, ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് നമ്മൾക്ക് വിവരം. അയാൾ മരിക്കുന്നതുവരെ അയാൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. അന്ന് ഈ റിപ്പോർട്ടിനെതിരെയും അയാൾ പ്രതികരിക്കുകയും ചെയ്തിരുന്നു, എന്നെ എല്ലാവരും കൂടി ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുന്നു, ഞാൻ ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണ്. അന്ന് അൽഖ്വയ്ദയും അൽ നുസ്രയും ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെയാണ് യുദ്ധം ചെയ്തിരുന്നത്. അങ്ങനെ അയാളെ എടുത്ത് അത് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, കേരളം പോലെ ഒരു സ്ഥലത്ത് നിന്ന്, ഒലവക്കോട് പോലെ വളരെ ഉള്ളിലുള്ള ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് പോലും ഇതുപോലെയുള്ള ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ കേരളത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിന് മാത്രമല്ല, അൽഖ്വയ്ദയ്ക്കും കേരളത്തിൽ റിക്രൂട്ട്മെന്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, അത് റിക്രൂട്ട് ചെയ്യാനുള്ള ഏജൻസും ഉണ്ട്. ആ അതിലെ ഒരാൾ മാത്രമാണ് അബു താഹിറെങ്കിൽ നിരവധി പേർ ഇനിയും ഉണ്ട്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് മലയാളികളല്ല എന്ന് പറഞ്ഞ് ആരും ആശ്വസിക്കേണ്ട കാര്യമില്ല. മലയാളികളും അൽഖ്വയ്ദയിലുണ്ട്, ഇസ്ലാമിക് സ്റ്റേറ്റിലുണ്ട് എന്നതുപോലെ തന്നെ മലയാളികളും അൽഖ്വയ്ദയിലുണ്ട്. മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഈ അറസ്റ്റിലായവർ ഭൂരിപക്ഷവും അറസ്റ്റിലായിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ്. എന്തുകൊണ്ടാണ് വെസ്റ്റ് ബംഗാളും കേരളവും ഈ ഭീകരരുടെ, അന്താരാഷ്ട്ര ബന്ധമുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഭീകരരുടെ സുരക്ഷിത താവളമാകുന്നത് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. കൃത്യമായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേരളത്തിലെയും പശ്ചിമബംഗാളിലെയും ഒക്കെ സവിശേഷമായ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം ഇവർക്ക് ഇവിടെ സുരക്ഷിത താവളം ഒരുക്കാൻ സഹായിക്കുന്നു എന്നുള്ളത് അവർ തന്നെ അത് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വർഷങ്ങളായി നടക്കുന്ന ഇത്തരം റിക്രൂട്ട്മെന്റുകളും ഇത്തരം ഭീകരപ്രവർത്തനങ്ങളും കേരളത്തിലും പശ്ചിമബംഗാളിന്റെയും മണ്ണിൽ കാര്യമായി വേരോട്ടം ഇവർക്ക് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ലഭിച്ചിരിക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചന കൂടിയാണ് ഈ റെയ്ഡും ഈ അറസ്റ്റുകളും. അൽഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ ടാർഗറ്റ് ചെയ്യുന്നതിൽ ഒരു പ്രത്യേക ഉദ്ദേശം കൂടിയുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വരവോടുകൂടി, പ്രത്യേകിച്ച് അതിനു മുമ്പ് ഒസാമ ബിൻ ലാദന്റെ മരണവും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വരവും ഒക്കെ അൽഖ്വയ്ദ എന്ന സംഘടനയെ വളരെയധികം ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാരതത്തിൽ കാര്യമായ ഒരു ആക്രമണവും അത്തരം വാർത്താ പ്രാധാന്യവും ഒക്കെ നേടിയാൽ അൽഖ്വയ്ദയ്ക്ക് വലിയൊരു തിരിച്ചുവരവിന് സാധ്യതയുണ്ട് എന്ന് അൽ സവാഹിരി എന്ന അവരുടെ നേതാവ് ഒരുപക്ഷെ കരുതുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അൽഖ്വയ്ദയുടെ നേതാവ് അൽ സവാഹിരി ഈ സമയത്ത് ഭാരതത്തിൽ ഇങ്ങനെ ഒരു ഭീകരാക്രമണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതേപോലെ ഇന്ത്യക്കകത്തുള്ള തങ്ങളുടെ വർഷങ്ങളായി ഇനാക്റ്റീവായി കിടക്കുന്ന, വർഷങ്ങളായി പ്രവർത്തനമൊന്നുമില്ലാതെ കിടക്കുന്ന തങ്ങളുടെ ചില ആൾക്കാരെ, സ്ലീപ്പർ സെല്ലുകളെന്ന് നമ്മൾ വിളിക്കുന്ന ആൾക്കാരെ, ഇത്തരം ഒരു പദ്ധതിക്കായി പ്രേരിപ്പിക്കുകയും അതിന് തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പിന്നിൽ കൃത്യമായ ഒരു അജണ്ട അൽഖ്വയ്ദ ഓർഗനൈസേഷന് ഉണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കേണ്ട, എവിടെയാണ് കേരള പോലീസ്? എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലീസിനും കേരളത്തിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിനും ഇങ്ങനെ ഭീകരരുടെ സാന്നിധ്യം ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്? മനസ്സിലാക്കേണ്ട, അറ്റ്ലീസ്റ്റ് ഇത് സംബന്ധിച്ച എന്തെങ്കിലും അന്വേഷണം കേരളത്തിലെ ഇന്റലിജൻസ്, സ്റ്റേറ്റ് ഇന്റലിജൻസ് നടത്തുന്നുണ്ടോ കേരള പോലീസിന്റെ? ഇപ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകത്തിലെ ക്രൈംബ്രാഞ്ച് തന്നെയാണ് അവിടെ ഏറ്റവും വലിയ മയക്കുമരുന്നും വേട്ടയും മറ്റു കാര്യങ്ങളും നടത്തുന്നത്. അതിൽ ഭീകരബന്ധങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ അത് ചെയ്യുന്നില്ല? നമ്മളിവിടെ വരുന്ന തൊഴിലാളികളെ, അന്യസംസ്ഥാന തൊഴിലാളികളെ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ വളരെ മനോഹരമായ പേരിട്ട് വിളിക്കുകയും അവർക്ക് ചിക്കനും ചപ്പാത്തിയും അല്ലെങ്കിൽ ബിരിയാണിയും കൊടുക്കാത്തതിനെ കുറിച്ച് വാർത്തകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ലതാണ്. പക്ഷെ ഇത്തരം ആൾക്കാർക്കിടയിൽ എല്ലാവരും ഇന്ത്യക്കാരാണോ എന്നെങ്കിലും ഉറപ്പിച്ചു പറയാൻ നമ്മളുടെ അധികാരികൾക്ക് സാധിക്കുമോ? നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിക്കുമോ? നമ്മളുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് സാധിക്കുമോ? പലരും ബംഗ്ലാദേശികളാണ്, പലരും വിദേശികളാണ്. പേരുകളും അതേപോലെ താമസിക്കുന്ന ജില്ലയുടെയൊക്കെ പേരും മാറ്റി വ്യാജ റെക്കോർഡോടുകൂടി നിരവധി ആൾക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ശരിക്കുള്ള ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക്
ഒരു നോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു പ്രാവശ്യം ഒരു 2 മിനിറ്റ് സംസാരിച്ചാൽ മറ്റൊരു ബംഗാളിയെ മനസ്സിലാക്കാൻ സാധിക്കും. ബംഗ്ലാദേശിൽ നിന്നുള്ള ബംഗാളികളെ ഇവർക്ക് എല്ലാവർക്കും കൃത്യമായി അറിയാം. പക്ഷെ പലരും പേടിച്ചിട്ട്, കാരണം ഇത്തരം ആൾക്കാരുടെ ബന്ധങ്ങളെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ട് പലരും പേടികൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയാത്തത്. പക്ഷേ കൃത്യമായ ഒരു അന്വേഷണം അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇതിൽ വിദേശികളെ മാറ്റി നിർത്താൻ സാധിക്കും, ഇതിൽ ഭീകരബന്ധമുള്ളവരെ മാറ്റി നിർത്താൻ സാധിക്കും. പക്ഷെ കേരളത്തിൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് അൽഖ്വയ്ദ എന്ന അന്താരാഷ്ട്ര തീവ്രവാദി സംഘടന പോലും, ഭീകര സംഘടന പോലും കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനത്തെ തങ്ങൾക്ക് പറ്റിയ താവളമായി കാണുന്നത്. എന്തായാലും NIA യുടെ ഈ ഒരു റെയ്ഡും ഈ ഒരു അറസ്റ്റും കേരളത്തിലെ അധികാരി വർഗത്തിന്റെ കണ്ണു തുറപ്പിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇനിയെങ്കിലും കേരളത്തിൽ വിദേശികളുടെ സാന്നിധ്യവും അനധികൃതമായി ഇവിടെ താമസിക്കുന്ന വിദേശികളുടെ സാന്നിധ്യവും അതേപോലെ വിദേശ ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവരുടെ സാന്നിധ്യവും തിരിച്ചറിയാനും സത്വര നടപടികൾ എടുക്കാനും കേരള പോലീസിനും കേരളത്തിലെ ഹോം ഡിപ്പാർട്ട്മെന്റിനും സാധിക്കട്ടെ എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.